ആകാശവാണി കണ്ണൂർ സയൻസ് കഫേ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രകൃതിയിലെ വന്യമൃഗങ്ങളെയും പക്ഷികളെയും അടുത്തറിയാൻ സഹായിക്കുന്ന നേച്ചർ ഫോട്ടോഗ്രഫിയെക്കുറിച്ച് പക്ഷി നിരീക്ഷകരായ AP നിഷാദ്, Dr.SONU.B.NAIR, JISHNU എന്നിവർ പങ്കെടുത്ത ചർച്ചയുടെ ആദ്യ ഭാഗം കഴിഞ്ഞ ആഴ്ച സയൻസ് കഫേയിൽ കേട്ടല്ലോ. തുടർന്നുള്ള ഭാഗം ഇപ്പോൾ കേൾക്കാം. ജിഷ്ണു മുന്നേ സ്റ്റാർട്ട് ചെയ്തെന്ന് പറയാം. അപ്പം ഫിലിം ക്യാമറാസ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടോ അഥവാ ഡോക്ടർ ആരെങ്കിലും? ഞാന് അഥവാ എടുത്തിട്ടില്ല ഇതുവരെ. ഫിലിം ക്യാമറ ഈ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ 7ാം ക്ലാസ്സിൽ നിന്ന് ക്യാമറ വേണമെന്ന് പറഞ്ഞിട്ട് അന്ന് വീട്ടുകാർ വാങ്ങിച്ചു തന്നു. അപ്പൊ അന്നിങ്ങനെ കോണിക്കായും കൊഡാക്ക് അതിന്റെ ഒക്കെ ഫിലിം വാങ്ങിക്കായിരുന്നു. 36 ഇതാറ്റം കിട്ടും. അപ്പം ഭയങ്കര ടെൻഷൻ ഓരോ ഫോട്ടോ എടുക്കുന്ന സമയത്ത്. ആരും അനങ്ങരുത്, കൈ അനക്കരുത്, കണ്ണ് പൂട്ടരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു റോള് ഫിലിമിൽ 36 ഫോട്ടോ. യെസ്. അപ്പം അതന്നെ ഇങ്ങനെ ഷേക്ക് ആയി കഴിഞ്ഞാൽ അന്ന് ഇന്നത്തെ ക്യാമറയിലുള്ള ടെക്നോളജി ഒന്നും അന്നില്ല. അപ്പൊ ചെറുതായിട്ട് അനങ്ങിയാൽ തന്നെ അതില് സബ്ജക്ട് ഷേക്ക് വരും, എല്ലാം ഫോട്ടോ കൊള്ളാവും. അപ്പം അങ്ങനെയുള്ള കുറച്ച് ഒക്കേഷൻസിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നല്ലാതെ ഇത് വാഷ് ചെയ്തിട്ട് പ്രിന്റ് വരുമ്പോ ഭയങ്കര ടെൻഷനാണ്. ഇത് ഈ 36 എത്ര നല്ല പടം ഉണ്ടാവുന്ന ഇങ്ങനെ പേടിച്ചിട്ടായിരിക്കുക. അപ്പം അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അല്ലാതെ നേച്ചർ അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി ഞാൻ ചെയ്തിട്ടില്ല. അതൊരു തമാശയാണ്. കാരണം എൻ്റെ അമ്മേൻ്റെ ചിറ്റപ്പനുണ്ട്. അപ്പോൾ മൂപ്പരയിലൊരു കൊഡാക്കിൻ്റെ ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് തന്നിട്ട് ഞാൻ അതിൽ ഒരു റോള് ഫിലിം ഇട്ടിട്ട് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, ഒരു ആഷ് കളർ ക്യാമറ ആയിരുന്നു. ക്യാമറ പറഞ്ഞാൽ വളരെ പ്രിമിറ്റീവ് ആയിട്ടുള്ളൊരു ക്യാമറ. അത് മനുഷ്യൻ്റെ ഫോട്ടോ എടുക്കാൻ തന്നെ അത് പ്രയോജനപ്പെടുക എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അത് എടുത്തിട്ട് കണ്ടത്തിലെല്ലാം നടന്ന എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഒരിക്കലും ആ ഫിലിം വാഷ് ചെയ്യാനോ ഒന്നും ഞാൻ ശ്രമിച്ചില്ല. ഫോട്ടോഗ്രാഫിനെക്കാട്ടും അക്കാലത്ത് പക്ഷികളെ കാണുക എന്നുള്ളതിലായിരുന്നു താല്പര്യം. ഞാനും പിന്നെ സ്റ്റാർട്ടിങ് പക്ഷികൾ മാത്രം പിറകുന്നു പോയതാണെങ്കിലും ഇപ്പം എല്ലാത്തിൻ്റെയും പിറകെയും പോകാൻ തോന്നുന്നുണ്ട്. പറഞ്ഞ പോലെ ഒരു പീരീഡ് കഴിഞ്ഞപ്പോഴാണ് ഈ ഫോട്ടോഗ്രാഫി എന്നുള്ള ലെവലിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ നോക്കിയത്. അപ്പം പിന്നെ ഇപ്പൊ റീസെന്റ് ആയിട്ട് എനിക്കൊരു കണ്ണൂർ തന്നെ ഒരു എക്സിബിഷൻ നടത്താൻ പറ്റി. അപ്പോൾ അവിടെ വന്ന ആൾക്കാരെ എക്സ്പീരിയൻസിൽ അവർക്ക് ഒരു 90% ആൾക്കാർക്കും അവർ ഇങ്ങനെയൊക്കെ ഫോട്ടോ കിട്ടുമോ അങ്ങനെയുള്ള ഒരു ചിന്തയാണ്. ഇങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റും, ഇവൻ പക്ഷികളായാലും ഇങ്ങനെയൊക്കെ അവർ നിന്ന് തരുമോ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും. ഭയങ്കര മോട്ടിവേറ്റിംഗ് ആണ്. അഥവാ ഇനിയും നമുക്കിപ്പോ എടുക്കാൻ പോകണം എന്നിങ്ങനെ തോന്നിപ്പോവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പലർക്കും വിഷമാണ്. അഥവാ നമുക്കിങ്ങനെ പോകാൻ പറ്റൂലോ, പക്ഷെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. നല്ലപോലെ അപ്രീഷിയേറ്റ് ചെയ്തു. അഥവാ നമ്മളെ ലൈഫിൽ അങ്ങനെയുള്ളതാണ്. പിന്നെ ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജിഷ്ണു പറഞ്ഞ പോലെ ഫാമിലി സപ്പോർട്ട് ഇമ്പോർട്ടന്റ് ആണ്. എന്റെ കാര്യത്തിൽ പറയാലോ, എന്റെ വൈഫ് പിന്നെ മോളൊക്കെ എന്ന് വെച്ചാല് ഭയങ്കര സപ്പോർട്ടിംഗ് ആണ്. ഡോക്ടർക്കും ഉണ്ട്, ഈ പറഞ്ഞ ഇവിടെ ഇരിക്കുന്ന മൂന്നാക്കും നല്ല സപ്പോർട്ടിംഗ് ആണെന്ന് എനിക്കറിയാം. എന്തൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ ഒരു സംഭവം കേൾക്കുമ്പോൾ വൈഫിന് എത്ര തിരക്കിലായാലും എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും, ഇപ്പോൾ വീട്ടിൽ തന്നെ ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിലും ഇപ്പൊ നല്ല ഇതല്ലേ പ്രോഗ്രാം അല്ലേ, നിങ്ങൾ വിട്ടോ, ബാക്കിയൊക്കെ ഇവിടുന്ന് ഞാൻ നോക്കിക്കോളാം എന്നുള്ള രീതിയിൽ അങ്ങനെയുള്ള സപ്പോർട്ട് കിട്ടുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞ ഈ ലെവലിൽ തന്നെ അതൊരു വലിയ കാര്യമാണ്. വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എന്ന് പറഞ്ഞാല് അത് വേറെ തന്നെ ഒരു കാര്യം. എന്നാലേ നമുക്കിപ്പം എല്ലാം ഈവൻ ഫോട്ടോഗ്രാഫി ആയാലും ഏത് ലെവലിലേക്കായാലും നമുക്കിപ്പം ഈ പറഞ്ഞ പേഷ്യൻസ് ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ അതേപോലെ തന്നെ പോയിട്ട് നമുക്ക് അതിന് സ്പെൻഡ് ചെയ്യാനുള്ള ടൈം വീട്ടിൽ ചിലപ്പോൾ അതിലും വലിയ ഫംഗ്ഷനൊക്കെ നടക്കുന്നുണ്ടാവും. അപ്പൊ അത് വിട്ടിട്ടായിരിക്കും ഇന്ന ദിവസം പോകണം. പിന്നെ ഇമ്പോർട്ടൻസ് ഡോക്ടർ പറഞ്ഞല്ലോ, ഈ ഓരോ സ്ഥലത്ത് ഓരോന്ന് കിട്ടും. ചിലപ്പോ ഇപ്പൊ നമ്മുടെ നാട്ടിലിപ്പോ സീസൈഡും പിന്നെ ഈ പറഞ്ഞ പോലെ വെറ്റ്ലാൻഡിലും ഈ മാടായിപ്പാറയൊക്കെ നമുക്ക് എപ്പോഴും ആണെങ്കിലും പരമാവധി പോകാൻ പറ്റും. പക്ഷേ ഈ ഫോറസ്റ്റ് ഏരിയയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഡിപ്പാർട്ട്മെന്റ് ഏതെങ്കിലും 2-3 ദിവസം തുറന്നു തരുന്ന ദിവസങ്ങളിലേ പോകാൻ പറ്റും. ആ ദിവസമായിരിക്കും മിക്കവാറും വീട്ടിലും കാര്യങ്ങളും ഫംഗ്ഷനും പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് നമ്മളെന്തായാലും ഇമ്പോർട്ടൻസ് കൊടുക്കുക ഈ കാട്ടിൽ പോകുന്ന തന്നെ ആയിരിക്കുമല്ലോ. കാട്ടിൽ പോകണം, കുറച്ച് നല്ല പടങ്ങളൊക്കെ എടുക്കണം, പിന്നെ കിട്ടാത്ത രീതിയിലുള്ള പടങ്ങൾ എടുക്കണം, അതും കാട്ടിലുള്ള ജീവികളെ ബുദ്ധിമുട്ടിക്കാതെ. അങ്ങനെ ചിന്തിച്ചിട്ട് പോകുന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ നമ്മളെ മനസ്സിനനുസരിച്ചിട്ട് എനിക്ക് തോന്നുന്നു അങ്ങനെ ഇതുവരെ പോയിട്ട് മോശമായിട്ടില്ല. നമ്മൾ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ഈ പറഞ്ഞ പോലെ ക്ഷമയോട് കൂടിയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആയിട്ടും ഷുവർ ആയിട്ട് നമുക്ക് വിചാരിച്ചൊന്നായിരിക്കുമല്ലോ കിട്ടലുണ്ടാവും. വിചാരിക്കാണ്ട് പോയാൽ മതി, അന്നേരം പലതും കിട്ടും.
സത്യം അല്ലെ, ഈ ലെപ്പേർഡിന് ടൈഗറിനൊക്കെ കിട്ടിയ ഇങ്ങനെ മനസ്സിൽ കുറെ കണക്ക് കൂട്ടിട്ട് പോയി കഴിഞ്ഞാൽ കണക്കൂട്ടിട്ട് ഞാൻ പോയത് ലാസ്റ്റ് കമ്പനിയില്. അതുകൊണ്ട് കാണില്ല. പിന്നെ ടസ്കറൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വേറെ കാര്യമായിട്ട് എന്താ പറയാ കണക്കൂട്ടി പോയോണ്ടൊന്നും എനിക്ക് കിട്ടിയില്ല എന്ന് തോന്നി. പക്ഷെ കിട്ടി. ഹൂപ്പിയുടെ ഒക്കെ പടം നല്ല ഫ്രെയിം ആക്കിയിട്ട് കിട്ടി. ഈ യൂറേഷ്യൻ ഹൂപ്പി നല്ല, അഥവാ നാട്ടില് എല്ലായിടത്തും ഉണ്ടാറുണ്ട്. പക്ഷെ ആ കമ്പനി പോയപ്പോ ആ ബസ്സിൽ പോയിട്ട് സീറ്റിൽ ഇരുന്നിട്ട് എടുത്ത ഫ്രെയിം നല്ല ഫ്രെയിം ആയിരുന്നു. അത് ലക്ക് എന്ന് തന്നെ പറയേണ്ടി വരും. എനിക്കത് എന്താ പറയാ, അവിടെ പോയിട്ട് ആ കിട്ടിയതൊക്കെ ഭയങ്കര ഹാപ്പിയാ. കുറച്ച് ദിവസം അഥവാ ഈ കിടന്നുറങ്ങും വരെ ഇതൊക്കെ കിട്ടിയല്ലോ എന്നുള്ള ഒരു സന്തോഷമായിരുന്നു. പിന്നെ അത് എല്ലാവർക്കും കാണിക്കണം, എനിക്കിത് കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഒരു ഞെളിഞ്ഞ് കാണിക്കണം എന്നുള്ള ഒരു ചിന്തയാണ്. ജിഷ്ണു, ഡോക്ടർ രണ്ടാളും എന്തെങ്കിലും ഈ ഫോട്ടോഗ്രാഫി കോമ്പറ്റീഷൻസിൽ നേരിട്ടൊന്നും അങ്ങനെ പങ്കെടുത്തിട്ടില്ല. കാണാറുണ്ട്, പലപ്പോഴും ചിന്തിക്കും. പിന്നെ അയക്കണം അപകടമായിട്ട് മറ്റുള്ള ആൾക്കാരുടെ ഫോട്ടോ കാണുമ്പോ നമ്മൾ വരും, അയ്യോ നമ്മളൊക്കെ പാവങ്ങളാണ്. അങ്ങനെ ചിന്തിക്കാൻ പറ്റൂല. അങ്ങനെ പിന്നെ ചൂസ് ചെയ്യുന്നവര് ചിലപ്പം ഏത് ഇതാണ് എടുക്കാന്നുള്ളത് പറയാൻ പറ്റൂല. ആരാന്ന് അവിടെ ഇരുന്നിട്ട് സെലക്ട് ചെയ്യുന്നെന്ന് പറയാൻ പറ്റൂലോ. പക്ഷെ പിന്നെ ഫോട്ടോഗ്രാഫിയിൽ എനിക്ക് തോന്നുന്നു കുറച്ച് നമുക്ക് പങ്കെടുക്കാൻ ശ്രമിക്കുന്ന ആക്ച്വലി നല്ലതായിരിക്കും തോന്നുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ തന്നെ ഇപ്പൊ നമ്മുടെ ക്വാളിറ്റി നമ്മൾ ഇംപ്രൂവ് ചെയ്യാൻ നമ്മുടെ അൺകോൺഷ്യസ്ലി നമ്മൾ ട്രൈ ചെയ്യും. ഇപ്പൊ നമ്മൾ സ്പോർട്സിന്റെ കാര്യത്തിൽ നമ്മൾ പറയും കോമ്പറ്റീഷനിൽ പങ്കെടുക്കണം എന്ന് പറയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അല്ലാതെ നമ്മളെല്ലാരും ഭീകരനാണ്, നമ്മളാണ് രാജാവ് എന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മളെല്ലാരും കളിക്കുന്നുണ്ടാവുക. പക്ഷെ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് കഴിയുമ്പോഴാണ് നമ്മുടെ ലെവൽ എവിടെയെന്ന് നമുക്ക് കമ്പാരിസൺ കിട്ടുക. ഓപ്പോസിറ്റ് വരുന്നവനും പിന്നെ ആ പ്രഷറൊക്കെ ഹാൻഡിൽ ചെയ്യുന്നതില്ല. അതുപോലെ തന്നെ ഈ ഫീൽഡിലും എനിക്ക് തോന്നുന്നു നമ്മൾ 1-2 സാധനമൊക്കെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്ത് സെലക്റ്റഡ് ആവുന്ന ഫോട്ടോസിന്റെ ക്വാളിറ്റിയും അതിന്റെ ഇതെല്ലാം നമ്മൾ വെച്ച് നമ്മളതായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുക. അപ്പം കോമ്പറ്റീഷനിൽ പങ്കെടുക്കണം തന്നെയാണ് ഇത്. പക്ഷെ എന്നെ നടന്നിട്ടില്ല. ഈ പറഞ്ഞ പോലെ ഞാൻ എപ്പോഴും ഈ കോമ്പറ്റീഷൻസിന്റെ പോസ്റ്റേഴ്സ് ഒക്കെ വരുമ്പോ എടുത്ത് വെക്കും. പിന്നെ ലാസ്റ്റ് അയക്കേണ്ട ഓർമ്മ വരുമ്പോ ഏകദേശം കറക്റ്റ് ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് അത് അവിടെ പൂട്ടി വെക്കും. ഇപ്പൊ റീസെന്റ് ഒരു എക്സിബിഷനിൽ അയച്ചു കൊടുത്തിരുന്നു. അവര് ചൂസ് ചെയ്യുന്ന പറഞ്ഞ് നല്ല ഫോട്ടോസ് എന്തോ ഇതിന് എന്റെ ഫോട്ടോ ചൂസ് ചെയ്തിന് മലപ്പുറത്ത് നടന്ന എക്സിബിഷനിലായിരുന്നു. ഒരു ഫോട്ടോ ചൂസ് ചെയ്തിട്ട് എന്തോ ഒരു ഭാഗ്യാന്ന് പറയാം. അതെ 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 കറക്റ്റ്. ജിഷ്ണു അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. ഞാൻ പറഞ്ഞില്ല, ഫീൽഡ് റെക്കോർഡിങ്ങിലാണ് കൂടുതൽ താല്പര്യം. പക്ഷേ ഫോട്ടോഗ്രാഫീനെ ഞാനിപ്പോൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പണ്ട് കാലത്ത് സാലിം അലിയും അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ എയോ ഹ്യൂം പോലെയുള്ള ആൾക്കാരുടെ കൂടെ ഒരുപാട് ബേർഡ് വാച്ചിങ് എല്ലാം നടത്തിയ കാലത്ത് അവർ ഫോട്ടോഗ്രാഫീൻ്റെ എല്ലാം ആവിർഭാവത്തിന് മുമ്പ് അക്കാലഘട്ടത്തിൽ ഒരു പക്ഷീൻ്റെ ഫീൽഡ് ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യണമെങ്കിൽ ആ പക്ഷീനെ ഇവരെപ്പോൾ റൈഫിൾ കൂടെ കൊണ്ടു നടന്ന് വെടിവെച്ച് കൊന്നിട്ട് വേണമായിരുന്നു പക്ഷീനെ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം പിൽക്കാലത്ത് കെ നീലാണ്ടൻ മാഷെല്ലാം വന്ന ഒരു അഹിംസാവാദികളായിട്ടുള്ള പക്ഷി നിരീക്ഷകരാണ്. അതായത് ഫീൽഡ് സ്കെച്ച്, ഒരു പക്ഷീനെ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ എല്ലാ ഫീച്ചേഴ്സും അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ. അതെ അതെ, ഫീൽഡ് സ്കെച്ച് ആയിരുന്നു അവർ പ്രിഫർ ചെയ്തത്. ഒരു 1970s തൊട്ട് 90s ഒരുപാട് സ്പെസിമെൻസ് ആണല്ലോ അവർ സ്റ്റഡി ചെയ്യുന്നത്. അത് ജീവനുള്ള പക്ഷീനെ കാട്ടിയും സ്പെസിമെൻസിനാണ് അവർ. അപ്പോൾ ഈ ഫോട്ടോഗ്രാഫീൻ്റെ ഒരു നല്ല വശങ്ങളും ചീത്ത വശം, നമ്മളൊരു ഡബിൾ എഡ്ജ് സ്വാഡ് എന്നെല്ലാം പറയുന്ന മാതിരി നമ്മൾ അത് ഉപയോഗിക്കുന്ന മാതിരിയാണല്ലോ. തീർച്ചയായും. അപ്പം അതിന് ഒരുപാട് ബെനഫിറ്റ്സ് ഞാൻ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ബേർഡ് ഫോട്ടോഗ്രാഫിയിൽ അല്ലെങ്കിൽ ബേർഡ് വാച്ചിങ്ങിൽ തീർച്ചയായിട്ടും ഒരു ക്യാമറ എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമുക്കറിയാം വാർബ്ലേഴ്സ് അല്ലെങ്കിൽ റാപ്റ്റേഴ്സോ അല്ലെങ്കിൽ പെലാജിക് ബേർഡ്സ്, ഈ കടൽ പക്ഷികളെല്ലായാലും പെലാജിക് സർവേയിൽ അവർ ഓപ്റ്റ് ചെയ്യുന്നത് തന്നെ നല്ല ഷട്ടർ സ്പീഡും നല്ല ഫോക്കൽ ലെങ്ത്തിലുള്ള ക്യാമറയുള്ള ആൾക്കാർക്ക് കൂടുതൽ പ്രിഫറൻസ് ഉണ്ടല്ലോ. കാരണം പക്ഷികളെ ഫീൽഡ് ഐഡൻറ്റിഫിക്കേഷൻ നമുക്ക് ഒരു വാർബ്ലറിനെ എല്ലാം നമുക്ക് ചിലപ്പോൾ നമ്മളെ കൺമുമ്പിൽ കിട്ടുന്ന 2-3 സെക്കൻഡ് ആയിരിക്കും. ആ സമയത്ത് നമുക്ക് നല്ലൊരു ക്ലിക്ക് ചെയ്താൽ മാത്രമേ അത് ഒരു കറക്റ്റായിട്ടുള്ള ഐഡൻറ്റിഫിക്കേഷൻ പോസിബിൾ ആവുന്നുള്ളൂ. ഒരു പക്ഷീനെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനെ സ്നേഹിക്കാൻ പറ്റൂ. സ്നേഹിച്ചാൽ മാത്രമേ അതിനെ കൺസർവ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഒരു കൺസർവേറ്റീവ് പോയിന്റ് ഓഫ് വ്യൂവിൽ ഫോട്ടോഗ്രാഫിക്ക് വളരെ പ്രാധാന്യം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് പറഞ്ഞുതരാം. ജിഷ്ണു പറഞ്ഞപ്പോൾ നമ്മൾ അവസാനമായിട്ട് കഴിഞ്ഞ വർഷം പെലാജിക്ക് പോയപ്പോൾ കണ്ടത്, അഥവാ കുറച്ച് ഏർലി പോയത് കൊണ്ട് തന്നെ ബോട്ട് നല്ല ജമ്പിങ് ആയിരുന്നു. അഥവാ ക്യാമറ പിടിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ ജമ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനിടക്ക് നല്ല ക്ലിയർ ആയിട്ടുള്ള ഫോട്ടോസ് വേണം. വൻ ടാസ്ക് ആയിരുന്നു. എല്ലാവരും വലിയ ഇങ്ങനെ ക്യാമറ എടുത്ത് ജമ്പ് ചെയ്യുന്നു, വീഴുന്നു. പിന്നെ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഒരു മോഷൻ സിക്നസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ അതൊക്കെ മാറ്റി വെച്ചിട്ടും നല്ല ഫോട്ടോസ് എടുക്കാനും പിന്നെ കാര്യങ്ങളൊക്കെ നോക്കി പറഞ്ഞ പോലെ ഒരു ബേർഡ് ഏതാണെന്നുള്ളത് കൺഫേം ചെയ്യണമെങ്കിൽ ഇത് ബേർഡ് എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഏതൊരു ജീവനെ ആയാലും
ഇപ്പം കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു ഫോട്ടോ ഉണ്ടെങ്കിൽ മാത്രമേ അതിനെ കൊണ്ടുള്ള കാര്യം ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ പോയിന്റ് ആൻഡ് ഷൂട്ട് മാത്രം ഉപയോഗിച്ചിട്ട് പോരാൻ തോന്നിയോണ്ടായിരിക്കും ഞാനും ഈ പറഞ്ഞ പോലെ മാറിയത്. കുറച്ചും കൂടി ഷട്ടർ സ്പീഡ് ഉള്ളത്, അഥവാ ഇപ്പം ഫ്ലൈറ്റ് ഒക്കെ പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെറും ഒരു ഐഡി ഇന്നതാണോ ഇന്നതല്ലേ ഇന്നതാണോ അങ്ങനെയുള്ള ഒരു ഇത് വരുക. ഇപ്പം കാട്ടിപ്പോയാലും ഇപ്പോ ഡോക്ടർ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, അതിപ്പോ എനിക്ക് പുതിയൊരു അറിവാണ്. അങ്ങനെ ഒരു എപ്പോഴും ക്യാമറ ഓണിൽ തന്നെ ഇട്ട് വെക്കണം എന്നുള്ള സംഭവം എനിക്ക് പറ്റിയിട്ടുണ്ട്. ഈ ഓണാക്കുന്ന ടൈം കൊണ്ട് ഒരു ലാസ്റ്റ് പോയപ്പം ഒരു മുയലുണ്ടായിരുന്നു, കാട്ടുമുയൽ. അതിന് ഈ പറഞ്ഞ പോലെ ഓണാക്കുന്ന ടൈം കൊണ്ടാണ് ബസ് മൂവ് ചെയ്ത്. മൂപ്പരാടെ തന്നെ ഉണ്ടായിരുന്നു. ബസ് മൂവ് ചെയ്ത് കറക്റ്റ് മുയലൊരു മരത്തിന്റെ പിറകിലായി. എന്നിട്ട് ബസ് കുറച്ച് മുന്നോട്ടാക്കാൻ പറഞ്ഞു. മുന്നോട്ടാക്കുമ്പോ മുയലിന്റെ വഴിക്ക് പോയി. അത് അഥവാ ഈ പറഞ്ഞ പോലെ ക്യാമറ ഓൺ ആയിരുന്നെങ്കിൽ എന്ന് പിന്നെ ചിന്തിച്ചു. ഈ പറഞ്ഞ പോലെ ബാറ്ററി കരുതുന്ന ഒരു സ്വഭാവം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉണ്ടായിരുന്നില്ല. ഇനി അതും കൂടി ഒന്ന് എക്സ്പീരിയൻസ് ഷെയർ ചെയ്തുകൊണ്ട് പിന്നെ ഇനി അതും കൂടി ശ്രദ്ധിക്കേണ്ടി വരും ശരിക്കും. അത് പറഞ്ഞാൽ പോയിട്ട് എല്ലാം കഴിഞ്ഞ് ഒരു കഷ്ടപ്പെട്ടിട്ട് ഒരു സ്ഥലത്ത് എത്തുന്നുണ്ടാവാ, എന്റെ തീർന്നു പോയല്ലേ, ബാറ്ററി ഇല്ല. പിന്നെ എന്റെ തീർന്നു പോയാലല്ല വേറെ കൂടെ ഉള്ളവൻ എടുത്തു കഴിഞ്ഞാൽ അതിലും വലിയ വിഷമാവും. എനിക്ക് കിട്ടിയില്ല, അവന് കിട്ടി എന്നുള്ളത് ചിന്തിക്കുമ്പോ അത് നമ്മളെ എന്താ പറയാ മനുഷ്യ സഹജമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ക്യാമറാസ് എന്ന് പറഞ്ഞാല് നമ്മള് എനിക്ക് തോന്നുന്നു വൈൽഡ് ലൈഫിന് മുൻഗണന കൊടുത്തിട്ട് മോഡൽസ് ഇറക്കുന്നുണ്ട് തോന്നുന്നല്ലേ ഡോക്ടർ? പിന്നെ നമ്മള് ചൂസ് ചെയ്യുന്ന പോലെയാണ്. ടെലി ലെൻസ് ഒക്കെ ഒരു എബോ 300-400 മേലെയുള്ള ലെൻസൊക്കെ കൂടുതൽ ഉദ്ദേശിക്കുന്നത് വൈൽഡ് ലൈഫിന് വേണ്ടിയിട്ട് തന്നെയാണ് അല്ലെ ഡോക്ടർ? ഇപ്പൊ ഏതൊക്കെ ലെൻസ് ഏതൊക്കെ യൂസ് ചെയ്യുന്നത്? ഇപ്പോഴ് ഞാൻ ആദ്യം തുടങ്ങിയത് ഒരു 70-300 ലെൻസ് എന്നാണ് തുടങ്ങിയത്. പിന്നെ ഇതേപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ കൂടാൻ തുടങ്ങിയപ്പോ അതിന്റെ അടുത്ത ഇതിൽ പോയി ഒരു 80-400 വാങ്ങിച്ച് ഇപ്പൊ ഒരു 600mm പ്രൈം ലെൻസും ഉണ്ട്. നിക്കോൺ എല്ലാം നിക്കോൺ ആണ്. പിന്നെ ഈ ചോദിച്ച കാര്യം ആക്ച്വലി ചില ആസ്പെക്ട്സ് ഉണ്ട് വൈൽഡ് ലൈഫിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. ഫോർ എക്സാമ്പിൾ ഇപ്പം D500 ഉപയോഗിച്ച അവർക്കും അറിയും, ഫ്ലാഷ് ഇല്ല, ഇൻബിൽറ്റ് ഫ്ലാഷ് ഇല്ല. അത് ഡയറക്ട്ലി നമുക്ക് വൈൽഡ് ലൈഫ് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന വേണ്ടി അങ്ങനെ ഇറക്കുന്നതാ. ഫ്ലാഷ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു അൺകോൺഷ്യസ്ലി നമ്മൾ അത് ഉപയോഗിക്കാൻ ടെംപ്റ്റഡ് ആവും. നമ്മുടെ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ ഫ്ലാഷ് ഫോട്ടോ പാടില്ല. അപ്പൊ എന്തായാലും ആനിമൽസിന് അത് ഒരു ഉപദ്രവമായിട്ട് ഉണ്ടാവുന്ന സാധനമാണ്. അപ്പൊ കമ്പനി തന്നെ അത് അറിഞ്ഞുകൊണ്ട് ഇൻബിൽറ്റ് ഫ്ലാഷ് ഒഴിവാക്കുന്നു. പിന്നെ നമുക്ക് ഷട്ടർ സ്പീഡ് കൂടുതലുള്ളതും ISO റേഞ്ച്, ക്യാമറയുടെ സെൻസിറ്റിവിറ്റി കുറച്ചും കൂടെ ലോ ലൈറ്റ് കണ്ടീഷനിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അങ്ങനെയുള്ള നല്ല സെൻസറിലെ ഇത് കൂടെ ചൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ലെൻസാണ് എനിക്ക് തോന്നുന്നു മിനിമം ഒരു 300mm ലെൻസ് എന്തായാലും വേണം, എസ്പെഷ്യലി ബേർഡ് ഫോട്ടോഗ്രാഫി ഇതിലൊക്കെ. ഇപ്പൊ നിഷാദ് നേരത്തെ പറഞ്ഞൊരു പോയിന്റ് ഉണ്ടല്ലോ, നമ്മുടെ ആവശ്യമാണ് നല്ല ഫോട്ടോ വേണം എന്നുള്ളത്. പക്ഷെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ വൈൽഡ് ആനിമലിനെയോ അല്ലെങ്കിൽ ബേർഡ്സിനെ നമ്മൾ ഉപദ്രവിക്കുന്നതിൽ ഒട്ടും യോജിപ്പില്ല. അത് അങ്ങനെ ചെയ്യുന്ന വളരെ അപൂർവമായിട്ട് ചിലപ്പോൾ കാണാറുണ്ട്. അവര് ഇന്റൻഷനലി ഉപദ്രവിക്കുന്ന ആയിരിക്കില്ല, ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതും ആയിരിക്കില്ല, പക്ഷെ ആയിപ്പോകുന്നതാണ്. പക്ഷെ എന്നാ പോലും അതൊരു യോജിക്കാൻ പറ്റാത്ത ഒരു ആസ്പെക്ട് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ അതില് പറഞ്ഞ കാര്യമാണ്. അപ്പം ഫോക്കൽ ലെങ്ത് ഭയങ്കര കുറവില്ല ലെൻസ് ആണെങ്കിൽ നമ്മൾ ഇതിന്റെ വളരെ അടുത്ത് പോകേണ്ടി വരും. അത് രണ്ടുപേർക്കും മോശമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സേഫ്റ്റിയും ഒരു പ്രശ്നമാണ്, അവരുടെ സേഫ്റ്റിയും ഒരു പ്രശ്നമാണ്. അപ്പം കഴിയുന്നത്ര നമ്മുടെ ഒരു സേഫ് ഡിസ്റ്റൻസ് പാലിക്കാൻ എപ്പോഴും ശ്രമിക്കണം ഈ ഫോട്ടോഗ്രാഫിയിൽ. അപ്പോൾ ഒരു നല്ല ഫോക്കൽ ലെങ്ത്തിലെ ഒരു 300 അല്ലെങ്കിൽ 400 മിനിമം വേണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ നമുക്ക് ക്ലോസസ്റ്റ് ഡിസ്റ്റൻസിൽ, ഏറ്റവും ബെസ്റ്റ് ഡിസ്റ്റൻസിൽ നമുക്ക് പോയിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. പിന്നെ മഴ, ഫോഗ്, അങ്ങനത്തെ എല്ലാ നാച്ചുറൽ എലിമെന്റ്സ് നമ്മളെ സഹിച്ചേ പറ്റൂ. ചൂടായിക്കോട്ടെ, കാറ്റായിക്കോട്ടെ, മഴ. അത് മാത്രല്ല നമ്മുടെ പേഷ്യൻസിന് പുറമെ നമ്മളും കുറച്ച് ഇൻജീനിയസ് ആയിട്ട് മാറാൻ തുടങ്ങും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫിയിൽ നമ്മുടെ ക്യാമറ എക്യുപ്മെന്റ്സ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനമാണല്ലോ. അപ്പം നമ്മൾ നനഞ്ഞു കഴിഞ്ഞാലും ക്യാമറ നനയാൻ പാടില്ല, നമ്മൾ വീണ് കഴിഞ്ഞാലും ക്യാമറ വീഴാൻ പാടില്ല, എന്റെ ചാർജ് കുറഞ്ഞു കഴിഞ്ഞാൽ ബാറ്ററിന്റെ ചാർജ് കുറയാൻ പാടില്ല. അപ്പൊ ആ ആസ്പെക്ട്സ് ഒക്കെ നമ്മൾ കൂടുതൽ നമ്മൾ അതിനെ സ്നേഹിക്കാൻ. യെസ്, അപ്പൊ നമ്മള് അതിന് വേണ്ടിയിട്ട് അതിന്റെ സേഫ്റ്റി സാധനങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങും. ബാഗിൽ ഇൻവെസ്റ്റ് ചെയ്യും, നല്ലൊരു ബാഗ് കയ്യിൽ നിന്ന് വീണ് കഴിഞ്ഞാലും ക്യാമറക്ക് പരിക്ക് പറ്റരുത് എന്നുള്ള രീതിയിൽ. പിന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ക്യാമറ ഉപയോഗിക്കാണ്ടിരിക്കുന്ന സമയത്ത് അതിന്റെ ഒരു സ്റ്റോറേജ് ഫെസിലിറ്റി, അല്ലെങ്കിൽ ഫംഗസ് ഒക്കെ വളരും അതിന്റെ അകത്ത്, ലെൻസ് മോശമാവും. അപ്പൊ അത് ഒരു ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യാബിനറ്റ് ഉണ്ടാവും. അപ്പൊ അതിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ കുറെ പിന്നെ ഫീൽഡിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ഇപ്പം
ചെറിയ പ്ലാസ്റ്റിക് കവർ കൊണ്ട് എങ്ങനെയൊക്കെ മഴ നനക്കാണ്ടിരിക്കാൻ പറ്റും, പൊടിയാവാതിരിക്കാൻ പറ്റും. പിന്നെ ഇതിനെ ക്ലീൻ ചെയ്യാനുള്ള, ഫീൽഡിൽ തന്നെ ക്ലീൻ ചെയ്യാനുള്ള ചെറിയ ബ്രഷും അങ്ങനത്തെ സാധനങ്ങളൊക്കെ. പിന്നെ ഇപ്പം ബാറ്ററിന്റെ കാര്യം പറഞ്ഞു, പവർ ബാങ്ക്സ് നമ്മൾ ക്യാരി ചെയ്യണം കുറെ സമയം ഫീൽഡിൽ ഉണ്ടാകുന്ന സമയത്ത്, ബാറ്ററി റീചാർജ് ചെയ്യാം. അപ്പൊ അങ്ങനത്തെ നമ്മൾ ഓരോന്ന് അഡീഷണൽ നോളജ് ആണ് ഈ ഒറ്റൊരു ബേർഡിങ് അല്ലെങ്കിൽ നേച്ചർ ഫോട്ടോഗ്രാഫി എന്നുള്ളതിനെ കൊണ്ട് നമുക്ക് കുറെ നോളജ് വൈസ് നമ്മൾ ഇമ്പ്രൂവ് ആവും. എന്തായാലും പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞ പോലെ ക്യാമറ വെറുതെ ദിവസം അല്ലെങ്കിൽ ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും ഒന്ന് പുറത്തെടുത്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. എന്റെ ഒരു ഇതാണ്. കുറച്ച് മാറ്റി വെച്ചാൽ തന്നെ അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ, ഇപ്പൊ പുതിയ ക്യാമറ എടുത്തപ്പം പോയിന്റ് ആൻഡ് ഷൂട്ട് കുറച്ചു കാലം മാറ്റി വെച്ചിരുന്നു. ഇപ്പൊ മൂപ്പർക്ക് ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വന്നിട്ട് ഇപ്പൊ അഥവാ അത് മാറ്റി വെച്ചത് മോശമായി പോയല്ലോ എന്നുള്ളൊരു, അഥവാ നമ്മളിപ്പം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫീൽഡിൽ പോകുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ സ്ഥിരമായിട്ട് പോകുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും നമുക്ക് അവിടെ കാത്തു വെച്ചിട്ടുണ്ടാവും. ശരിക്കും എന്തെങ്കിലും ആയിട്ട് എവിടെ പോയാലും, ബീച്ചിൽ പോയപ്പോൾ നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. ബീച്ചിൽ വിചാരിക്കൂല ഇത് ഇന്ന സ്ഥലത്ത് ഇന്നത് ഉണ്ടാവുന്ന, വെറുതെ വണ്ടിയിൽ ക്യാമറ വെച്ചിട്ട് പോയതായിരിക്കും. അങ്ങനെ ഒരിക്കൽ മാപ്പിള ബീച്ചിൽ വെച്ചിട്ടൊരു ക്രാപ്പ് ഫ്ലവർ, സ്ഥിരമായിട്ട് പോകുമ്പം ടൗണിൽ തന്നെയാണല്ലോ, അപ്പം പോയപ്പോഴാണ് ക്രാപ്പ് ഫ്ലവറിന്റെ ഒരു കുറച്ച് നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടി. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഫോട്ടോ എടുക്കാൻ പറ്റും, മൂപ്പര് നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറയണ്ടേ. മൂപ്പര് നല്ലപോലെ ക്രാബിന് അടിക്കുന്ന തിരക്കിലായിരുന്നു. ഞാൻ നല്ലപോലെ ഫോട്ടോസ് എടുത്തിട്ട്, മൂപ്പര് അറിഞ്ഞിട്ടുണ്ടാവില്ല ചിലപ്പോ ഞാൻ മൂപ്പര് ഫോട്ടോ എടുത്ത് എന്നെ ഒരു തവണ പോലും നോക്കിയില്ല. അഥവാ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നു. എനിക്ക് തോന്നിയത് ഫീൽഡിൽ അതിന് കൂടുതലും റാപ്റ്റേഴ്സ് ഭയങ്കര പേടിയാണ്. എപ്പോഴും തല മേലോട്ടേക്ക് നോക്കിയിട്ട് തന്നെ നിൽക്കുന്നതുകൊണ്ട് അങ്ങനെയുള്ള ഫോട്ടോസാണ് കൂടുതലും കിട്ടിയത്. ഈ പരുന്തുകൾ വല്ലാണ്ട് ഇങ്ങനെ പ്രത്യേകിച്ചിട്ട് മൈഗ്രേറ്റ് ചെയ്ത് വരുന്ന ബേർഡ്സിനെ പെട്ടെന്ന് നോട്ട് ചെയ്തിട്ട് എന്തിനാ വന്നെന്നുള്ള രീതിയിൽ അറ്റാക്ക് ചെയ്തിട്ട് എങ്ങനെങ്കിലും ഓടിക്കാൻ നോക്കുന്ന കണ്ടിട്ടുണ്ട്. ശരിക്കും ആ ദിവസങ്ങളിൽ സ്ഥിരമായിട്ട് ഫീൽഡിൽ പോകുമ്പോൾ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു ദിവസം കൊണ്ടെല്ലാം വന്നിട്ട് പോകുന്ന ബേർഡ്സ് ആണ് പെട്ടെന്ന് വന്നിട്ട് കൂടുതലും മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നതായതുകൊണ്ട് ഒരു ദിവസമൊക്കെ വന്നിട്ട് ഒരു ഫോട്ടോ വന്നിട്ട് പോയത് വരെ ഉണ്ട്. അഥവാ ഇപ്പം കേരളത്തിലെ കാര്യം എടുക്കുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഒരു ഫോട്ടോ മാത്രം കിട്ടിയ റെക്കോർഡ്സ് വരെ ഉണ്ട്. ഇപ്പം എവിടുന്നെങ്കിലും പെട്ടെന്ന് കാണുന്ന സമയത്ത് ഇവരുടെ കയ്യിൽ ക്യാമറ ഉണ്ടാവണം, അതിനെ ശ്രദ്ധയിൽപ്പെടണം, പിന്നെ അതേപോലെ നല്ലൊരു ഐഡി ചെയ്യാൻ പറ്റുന്ന ഒരു ഫോട്ടോ എടുക്കണം. അതെല്ലാം ശരിക്കും പിന്നെ കുറെ കഴിഞ്ഞപ്പോഴാണ് നമ്മളിപ്പം പുറത്ത് നോക്കിയിട്ട് പറയുന്നുണ്ടെങ്കിൽ അവന് ആ ഫോട്ടോ കിട്ടിയ, പക്ഷെ അത് ആ ഒരു മൊമെന്റ് എല്ലാം കൂടിയിട്ട് സെറ്റ് ചെയ്ത് വരുത്തുന്ന പറഞ്ഞാൽ ശരിക്കും അതൊരു നല്ല ഭാഗ്യം തന്നെ വേണം. വേറെ ഒന്നും ഉണ്ടായിട്ട് അഥവാ നമ്മളിപ്പം ഫീൽഡിൽ പോകുന്നു ആ സമയത്ത് ആ ബേർഡ് അവിടെ ഉണ്ടാകുന്ന ചിലപ്പോൾ ഒറ്റ ദിവസം ഉണ്ടാവും. എവിടത്തേക്കെങ്കിലും പോകുമ്പോൾ ഒന്ന് ജസ്റ്റ് ബ്രേക്ക് ഔട്ട് ആയിരിക്കും. അപ്പൊ നമുക്ക് ആ ഫോട്ടോ കിട്ടുന്നു, അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബേർഡ് എന്നുള്ള ഒരു കാര്യം നമ്മൾ പിന്നെ അറിയുന്നു. അത് ശരിക്കും കുറെ നമ്മളിപ്പോ ഈ ഫീൽഡിൽ നല്ലപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗ്യം ഇങ്ങോട്ട് വരാം. ഞാൻ അങ്ങനെ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ശരിക്കും എല്ലാം നമ്മളെ തേടി വരുന്നുള്ളത് നമ്മൾ ഫീൽഡിൽ പോയാൽ മാത്രം മതി. ഡോക്ടർ, അപ്പോ പിന്നെ ഈ പറഞ്ഞ പോലെ രാത്രിയൊക്കെ ഇപ്പം രാത്രി മെയിനായിട്ട് ഔൾസ്, നൈറ്റ് ജാർസ് ഇതൊക്കെ ഉണ്ടാവാം. ബേർഡ്സിന്റെ കാര്യത്തിൽ പോകുന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ പോയിട്ട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടോ? കഴിഞ്ഞ വർഷം ആക്ച്വലി സിക്കിമിൽ പോയപ്പോൾ കുറച്ച് നൈറ്റിൽ ഇതേപോലെ ഔൾസിനെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇതേപോലെ അധികം ഹാർഷ് അല്ലാത്ത ലൈറ്റ്സ് ഉപയോഗിച്ചാലേ നമുക്ക് ഫോട്ടോഗ്രാഫി എന്നുള്ള രീതിയിൽ നല്ല ഫോട്ടോ കിട്ടൂല. അല്ലാതെ പിച്ച് ഡാർക്ക് ആയിരിക്കും. അപ്പൊ നമ്മള് കോൾ വെച്ചിട്ട് വേണം ഐഡന്റിഫൈ ചെയ്യാൻ. എന്നിട്ട് നമ്മൾ അതന്നെ മിനിമൽ എമൗണ്ട് ഓഫ് ടൈമിലേ നമ്മൾ ലൈറ്റ് ഉപയോഗിക്കുള്ളൂ. ഡയറക്ട്ലി പിന്നെ ബേർഡിന്റെ ഐസിലോട്ട് ഫ്ലാഷ് ചെയ്യൂല. കൂടുതൽ ആള് മരക്കൊമ്പിലൊക്കെ അടിച്ചിട്ട് ചെറിയ സൈഡിലോട്ട് എവിടെയെങ്കിലൊക്കെ അടിച്ചിട്ട് ചെറിയൊരു ഇലുമിനേഷൻ അവിടെ ഉണ്ടാക്കി എടുത്തിട്ട് അത് തന്നെ നമ്മുടെ മുന്നേ എന്റെ ക്യാമറ സെറ്റിംഗ് ആ ലോ ലൈറ്റ് കണ്ടീഷന് വേണ്ടി ആപ്റ്റ് ആയിട്ടുള്ള സെറ്റിംഗിലേക്ക് എല്ലാരും റെഡിയായി നിൽക്കും. എന്നിട്ട് എല്ലാരും റെഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം അതിന്റെ സൈഡ് വേസ് എവിടെയെങ്കിലും ലൈറ്റ് ജസ്റ്റ് ടോർച്ച് ലൈറ്റ് അടിച്ചു പിടിക്കും. ക്വിക്കായിട്ട് ഫ്യൂ ഫ്രെയിംസ് എടുക്കുള്ളൂ, നിർത്തും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഫോട്ടോ കിട്ടണം എന്ന് പറഞ്ഞാൽ അതിനെ വെറുപ്പിക്കാൻ പാടില്ലല്ലോ ലൈറ്റ്. എന്ന് വെച്ചാൽ ലോ ലൈറ്റിൽ ഇത്രയും ഹാഷായിട്ടുള്ള ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പം അത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യും. പക്ഷെ അങ്ങനെ ചെയ്തിട്ടുണ്ട്, കുറച്ച് ഔൾസ് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ഇടയ്ക്ക് ലോട്ടറി അടിക്കും ഇങ്ങനെ എവിടെന്നെങ്കിലൊക്കെ പോകുമ്പോൾ. അതർവൈസ് വല്ല സ്ട്രീറ്റ് ലൈറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന ലൈറ്റിൽ ഇച്ചിരിയും കൂടെ ലൈറ്റ്, ഇപ്പം നല്ല ഇപ്പോഴത്തെ ടെക്നോളജി വൈസ് നല്ല ക്യാമറ ബോഡിയൊക്കെ ഉണ്ടെങ്കിൽ ISO ഒക്കെ നല്ലോണം കൂട്ടി വെച്ചിട്ട് ഒരു ഐഡി ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല ഫോട്ടോ എടുക്കാൻ പറ്റുന്നുണ്ട്. ഇടയ്ക്കുന്ന പകലും ദർശനം തരുമല്ലേ. ഈ മൂങ്ങകളെ കാര്യമാണെങ്കിൽ പകലും ചിലപ്പം നിന്നത് ശരിക്കും ഇത് പറഞ്ഞ പോലെ നല്ല കണ്ണ് വെച്ച് നോക്കിയാലേ കാണുന്നുണ്ടെങ്കിലും ചിലപ്പം കണ്ടുപോക്കുണ്ട്.
അല്ലെങ്കിൽ ഈ രാത്രി തന്നെ തേടി പോകേണ്ടി വരും ഇങ്ങനെയുള്ള ഫോട്ടോസ് എടുക്കണമെങ്കിൽ, നൊക്ടേണൽ ബേർഡ്സിന്റെ എടുക്കണമെങ്കിൽ. പിന്നെ ഒരു തവണ നാഗർഹോളിലെ മെയിൻ റോഡിലേക്ക് കൂടെ ഓടിച്ച്, അതെനിക്ക് തോന്നുന്നു വിന്ററിലാന്ന് തോന്നുന്നു. അപ്പം 6 മണിയാകുമ്പോൾ തന്നെ ഇരുട്ടായി തുടങ്ങുമല്ലോ. അപ്പം നമ്മള് വൺ ഓഫ് ദ ലാസ്റ്റ് വണ്ടിയായിട്ടാണ് കയറിയത്. 6 മണിക്ക് ചെക്ക് പോസ്റ്റ് ഇതായോണ്ട്. അന്നാ ഞാൻ ആദ്യമായിട്ട് ഇത്രയും നൈറ്റ് ജാറിന് ഒരുമിച്ചുണ്ട്. ഇങ്ങനെ ഓടിച്ചോണ്ട് മറ്റേ സൈഡ് എത്താറായി, ചെക്ക് പോസ്റ്റിന്റെ മറ്റേ സൈഡ്. അപ്പൊ അങ്ങനെ പെട്ടെന്ന് റോഡിലൊക്കെ ഇങ്ങനെ കണ്ണ് ഒളിയുന്ന കാണുന്നു. അപ്പം ആദ്യം ഓടിയില്ല, പിന്നെ നോക്കുമ്പോ റോഡിൽ നിറച്ചു വന്നിരിക്കുക ഇങ്ങനെ. ആ റൂട്ടിലുണ്ട്. അപ്പൊ ഞാൻ അതൊന്നും അങ്ങനെ ഫസ്റ്റ് ടൈമാ കണ്ടത്. അപ്പം അത് ആക്ച്വലി ഒരു നല്ല അനുഭവമായിരുന്നു. അങ്ങനെ പക്ഷെ ഇറങ്ങാനും പറ്റില്ല, ഫോട്ടോ എടുക്കാൻ പറ്റില്ല, കാണാനേ പറ്റുള്ളൂ. പക്ഷെ കണ്ടാൽ തന്നെ ഭയങ്കര ഒരു പലപ്പോഴും അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവില്ല. എല്ലാം കൂടിയിട്ട് ഒരു സ്ഥലത്ത് വന്ന് കൂടി ചേരുന്ന പോലെ. ഫോട്ടോ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആ കണ്ടു തന്നെ ഇല്ല. ഇപ്പം നിഷാദ് നേരത്തെ പറഞ്ഞ പോലെ കാട്ടിൽ പോയിട്ടൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഒന്നും കണ്ടിട്ടില്ലെങ്കിലും കാട് എന്താണ് എന്നുള്ളതും, പിന്നെ നമ്മുടെ മനുഷ്യന്റെ ഒരു സാധനവും അവിടെ ഇല്ല. ശബ്ദമില്ല, വണ്ടികളില്ല, പ്ലാസ്റ്റിക്സും പൊല്യൂഷനും ഒന്നും ഇല്ലാണ്ട് തന്നെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന കാടുകളുണ്ട്. ജിഷ്ണു, പിന്നെ ഇതിന്റെ എന്താ പറയാ, നമ്മളിപ്പം പോസിറ്റീവ് ലെവലൊക്കെ സംസാരിച്ചു. ഇതിന്റെ നെഗറ്റീവ് ലെവൽസ് എന്തെങ്കിലും ജിഷ്ണു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ടാവുന്നു. നമ്മളെ കാട്ടി കൂടുതൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യലുണ്ടെന്ന് ഉറപ്പാണ്. അതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും നോട്ട് ചെയ്ത കാര്യങ്ങൾ? തീർച്ചയായും. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയൻ്റെ ഒരു ഇൻഫ്ലുവൻസ് കാരണം പിന്നെ വളരെ ചുരുങ്ങിയ ചിലവിൽ അത്യാവശ്യം അഫോർഡബിൾ ലെവലിൽ ആർക്കും ക്യാമറ വാങ്ങാമെന്നുള്ളൊരു സാഹചര്യം വന്ന സ്ഥിതിക്ക് ഒരുപാട് ആൾക്കാർ നേച്ചർ ഫോട്ടോഗ്രാഫിയിലേക്ക് തിരിയുന്നുണ്ട്. അതൊരു തീർച്ചയായിട്ടും നമ്മളെ കൺസർവേഷന് നല്ല കാര്യമാണെങ്കിലും ഈ ഒരു പ്രശസ്തിക്ക് വേണ്ടിയിട്ട് പലരും മോശമായിട്ട് ഈ ടെക്നോളജി ഉപയോഗിക്കുന്ന ഒരു പ്രവണത ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം പക്ഷികളെ ഫീഡ് ചെയ്തുകൊണ്ട് ഇപ്പം ബോംബെയിലും അല്ലെങ്കിൽ മംഗലാപുരം അങ്ങനെ പല സ്ഥലങ്ങളിലും പക്ഷികളെ നാച്ചുറൽ ഹാബിറ്ററ്റിൽ അവരെ ആർട്ടിഫിഷ്യലായിട്ട് സിന്തറ്റിക് ആയിട്ടുള്ള ഫുഡ് അവർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടും അങ്ങനെ പക്ഷികളെ നമ്മളെ വരുതിയിൽ കൊണ്ടുവന്ന് ഒരു സ്റ്റുഡിയോയിൽ കൊണ്ടുവന്ന് പക്ഷീനെ ഫോട്ടോ എടുക്കുന്ന മാതിരിയുള്ള ഒരു സെറ്റപ്പ്. അത് ഡോക്ടർ നേരത്തെ പറഞ്ഞ പേഷ്യൻസും ഒന്നും വേണ്ട അവിടെ. സ്വാഭാവികമായിട്ടുള്ള അതിൻ്റെ ഒരു ഇര തേടി ഭക്ഷണം സമ്പാദിക്കാനുള്ള അതിൻ്റെ ഒരു കഴിവിനെയും, അല്ലെങ്കിൽ നമുക്ക് വേണ്ടുന്നൊരു ഫുഡ് ഡോക്ടർക്ക് അറിയാലോ, നമുക്ക് ആവശ്യത്തിലധികം കഴിച്ചാൽ നമുക്ക് ദഹന പ്രശ്നങ്ങളും കാര്യങ്ങളും വരും. അപ്പോൾ പക്ഷികളെ ഫിസിയോളജിയും കാര്യമൊന്നും നമ്മൾ കണക്കിലെടുക്കാതെ ഇങ്ങനെ നമ്മളെ ഒരു ലാഭത്തിന് വേണ്ടി നമുക്ക് കിട്ടുന്ന കുറച്ച് ലൈക്കുകൾക്ക് വേണ്ടിയിട്ട് പക്ഷികളെ ഇങ്ങനെ നമ്മളെ ഇരകളാക്കുന്ന ഒരു സമ്പ്രദായം ഇപ്പം കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ എലമെന്റ് ഒരു എത്തിക്കൽ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്ന അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ. ഇത് മാത്രല്ല, ഈ ഫീഡ് ചെയ്തിട്ട് ബേർഡ് സ്റ്റുഡിയോസ് പോലെ ഉണ്ടാക്കുന്നത് ആക്ച്വലി ഒന്ന്. അതല്ലാത്ത ചെറിയ ചെറിയ വേയിൽ തന്നെ ഇങ്ങനത്തെ ഈ കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്സ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പക്ഷി പറക്കുന്ന ഒരു ചിത്രം എപ്പോഴും നല്ലതല്ലേ, നമുക്ക് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. പക്ഷി പറക്കുമ്പോൾ അതിന്റെ ഫെദേഴ്സ് ഒക്കെ ഫുൾ വിരിച്ച് അതിന്റെ എല്ലാ പാറ്റേണും കാണുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു എന്താ പറയാ അൺഎത്തിക്കൽ ആയിട്ടുള്ള ഇതുണ്ട്. വാട്ടർ ബേർഡ്സിനൊക്കെ കല്ലെടുത്തെറിയുക, എന്നിട്ട് അത് പറക്കുന്ന മീൻസ് ചെറിയ ബോട്ടിലൊക്കെ പോയിട്ട് കല്ലെടുത്തെറിയും, അപ്പോൾ ഫോട്ടോ എടുക്കാന്നൊക്കെ. അപ്പം അങ്ങനെയുള്ള അൺഹെൽത്തി ആയിട്ടുള്ള പ്രാക്ടീസസ് ഒക്കെ ചിലയിടത്തൊക്കെ കേട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളെവിടെ ഒന്നും അങ്ങനെ, എനിക്ക് തോന്നുന്നു പിന്നെ നേച്ചർ ഫോട്ടോഗ്രാഫിന്റെ ഡിസഡ്വാൻറ്റേജ് അല്ല, ആക്ച്വലി അതിന്റെ കാരണം അതിനെ ആക്സിലറേറ്റ് ചെയ്ത ഒരു പോയിന്റ് സോഷ്യൽ മീഡിയ ആണ്. നമ്മുടെ സോഷ്യൽ മീഡിയന്ന് നമുക്ക് ആ ഒരു 5 ലൈക്ക് അധികം കിട്ടാനും 2 കമന്റ് അവിടെ വരുന്നതിന് അധികം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ അൺഹെൽത്തി ആയിട്ടുള്ള പ്രാക്ടീസസിന്റെ പിന്നാലെ പോകേണ്ടി വരുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ 3 പേര് ഇരിക്കുന്നു, നിഷാദിന് കിട്ടിയ പടത്തിനെ കാട്ടി 2 ലൈക്ക് എനിക്ക് എങ്ങനെയാ കിട്ടുകയെന്ന് ഞാൻ ചിന്തിക്കൂ. ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെയാ ചിന്തിക്കുക? അപ്പോ അവന് കിട്ടാത്ത പടത്തിന് എന്തെങ്കിലും ഒരു വ്യത്യാസം, എന്നാ പിന്നെ ഞാൻ അതിന്റെ നെസ്റ്റിംഗ് പടം എടുക്കാൻ പോയിട്ട് ചിക്കനെ ഫീഡ് ചെയ്യുന്ന പടം ഞാൻ അടുത്ത് പോയിട്ട് എടുക്കാൻ ശ്രമിക്കുന്നു അല്ലെ, അവന് കിട്ടാത്ത പടം എന്നല്ല. അപ്പൊ അതൊക്കെ അതിന് ആ ആനിമലിനെ അല്ലെ ബേർഡിനെ ഹേർട്ട് ചെയ്യുന്ന പ്രാക്ടീസ് ആണ്. പറഞ്ഞ പോലെ ഈ പറഞ്ഞ ഫീഡ് ചെയ്യുന്നതിന്റെ പോലെ തന്നെ വേറൊരു ഈ പറഞ്ഞ പോലെ ഇതാണ് ഡോക്ടർ പറഞ്ഞ ഈ ചിക്കിന്റെ നെസ്റ്റിന്റെ ഒക്കെ പടം എടുക്കുന്നത്. അതെ, ഒരു സ്റ്റഡി ലെവലിൽ എടുക്കുന്നതിൽ എടുത്തിട്ട് ഔട്ട് ചെയ്യാതിരിക്കല്, പ്രത്യേകിച്ചിട്ട് ലൊക്കേഷൻ ഔട്ട് ചെയ്യാതിരിക്കല്, അതിലെല്ലാം കാര്യമുണ്ട്. അഥവാ ഒരു സ്റ്റഡി ലെവലിൽ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ഒരു സബ്ജക്ട് വൈസ് ഡോക്യുമെന്റേഷൻ അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ ഇതൊരു ഹോബി ഫോട്ടോഗ്രാഫിയിൽ നിന്ന് ഈ എലമെന്റ്സ് ഒക്കെ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കണം. എക്സിബിഷനിലെല്ലാം ചിലരെല്ലാം അതിന്റെ ക്രൈറ്റീരിയയില് നെസ്റ്റ് ഫോട്ടോഗ്രാഫി ഒഴിവാക്കി ചെയ്യുന്നുണ്ട്. നേച്ചർ ഫോട്ടോഗ്രാഫി മാർക്ക് ജോയിന്റ് സെക്രട്ടറിയും പക്ഷി നിരീക്ഷകനുമായ AP നിഷാദ്, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും പക്ഷി നിരീക്ഷകനുമായ ഡോക്ടർ സോനു.B.NAIR, B.Ed വിദ്യാർത്ഥിയും പക്ഷി നിരീക്ഷകനുമായ K. ജിഷ്ണു എന്നിവർ പങ്കെടുത്ത ചർച്ചയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
ഇന്നത്തെ സയൻസ് കഫേ സമാപിക്കുന്നു. നിർവഹണം എച്ച് വിനോദ് ബാബു.